ആയി സഹകരണ ബാങ്കുകളിൽ വൻതോതിൽ വെട്ടിപ്പും തട്ടിപ്പും നടക്കുകയാണെന്ന ആരോപണം ഉയരുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷണത്തിന്റെ ശരിയായ തലത്തിൽ എത്തുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്തതോട് കൂടിയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ് പുറത്തു വന്നതോടെ ദേശീയ അന്വേഷണ ഏജൻസിയും ഇഡിയും രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചപ്പോൾ മറ്റ് സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് മറനീക്കി പുറത്തു വന്നു. മാത്രമല്ല നോട്ട് നിരോധനത്തിന് പിന്നാലെ ബാങ്കുകളിൽ നടന്ന ഇടപാടുകളുടെ രേഖയും പുറത്തു കൊണ്ടുവന്നു കേന്ദ്രം. പിണറായി സർക്കാരിനെതിരെ പിന്നാലെ ഉയർന്ന മറ്റൊരു വിമർശനമായിരുന്നു ജപ്തി നോട്ടീസ് ലഭിച്ചപ്പോൾ ആ വേദനയിൽ പൊലിഞ്ഞ ജീവനുകൾ. ഒടുക്കം നരബലിയിൽ മുങ്ങി കേരളം. കേരളക്കരയിൽ ഞെട്ടിച്ച നരബലി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ ചർച്ചയാക്കുമ്പോൾ നാണം കെട്ട് തലകുനിച്ച് പിണറായി വിജയനെ ശ്വാസം വിടാൻ പോലും സമ്മതിക്കാതെ മുൻ MPയും BJP നേതാവുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. പിണറായി വിജയനും കൂട്ടരും നടത്തിയത് നരബലിയാണെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി CPMനെ വരിഞ്ഞു മുറുക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കേരളത്തിലെ സഹകരണ മേഖലയിൽ നടന്ന തട്ടിപ്പും കർഷക ആത്മഹത്യകളും നരബലി തന്നെയാണ്. സംസ്ഥാനത്ത് എത്രയെത്ര മാതാപിതാക്കളും കർഷകരുമാണ് ആത്മഹത്യ ചെയ്തത്. മാവേലിക്കര താലൂക്ക് സഹകരണ ബാങ്കിന്റെ നിക്ഷേപ തട്ടിപ്പിനെതിരെ ഏകദിന സത്യാഗ്രഹം അനുഷ്ഠിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ലോണിന്റെയും ജപ്തിയുടെയും പേരിൽ 90കളിൽ നടന്ന ആത്മഹത്യകൾ. ലോൺ ആരാണ് നൽകിയത്? ജപ്തിക്ക് ആരാണ് മുന്നോട്ട് ചെന്നത്? ആ മാതാപിതാക്കളുടെ മക്കൾ എത്തേണ്ടടുത്ത് എത്തിയോ? എത്തിക്കാത്തത് ആരാണ്? ഇത്തരം ആത്മഹത്യകളും ഒരു തരത്തിൽ നരബലിയാണ്. സമൂഹത്തിൽ അധമമായി നടക്കുന്ന പ്രവർത്തികളിലേക്ക് സ്വന്തം സംഭാവന ഉണ്ടാകില്ലെന്ന് ഓരോരുത്തരും കരുതിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇത് തന്നെയാണ് സഹകരണ ബാങ്കുകളിലെയും പ്രശ്നം. നിക്ഷേപകർ ഇനി ഉണ്ടാകരുത്. ആഭിചാരക്രിയകൾ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്നതുപോലെ നിക്ഷേപകർ അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് പണം ബാങ്കിനെ ഏൽപ്പിക്കുന്നത്. അവർ ചതിക്കപ്പെട്ട് ആത്മഹത്യയിലേക്ക് തിരിയുമ്പോൾ അത് നരബലിയാവുകയാണെന്നും സുരേഷ് ഗോപി തുറന്നടിക്കുമ്പോൾ സമ്മർദ്ദത്തിലാകുകയാണ് പിണറായിയും കൂട്ടരും. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ടീം മലയാളം. Thank you.